അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ മനാറയുടെ 13-ാം അധ്യായം അൽ ഖുതുബയിലേക്ക് സ്വാഗതം. ജാഹിലിയത്തിൽ വളരെ അറിയപ്പെട്ട ഒരു പ്രഭാഷകനായിരുന്ന ഖുസ്ബിനു സാഇദ അൽ അയാദി എന്നയാളുടെ വളരെ ചെറിയ സ്മോളായിട്ടുള്ള ഒരു സ്പീച്ചാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അത് ഒരു 5-6 ലൈനേ ഉള്ളൂ, പക്ഷേ അത് വളരെ സാഹിത്യത്തിൻ്റെ വളരെ വലിയ വേർഡ്സാണ്, വളരെ ഷോർട്ടാണ്, വലിയ മീനിങ് ഉള്ളതാണ്. അതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. വളരെ ചെറിയൊരു അധ്യായമാണ്. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോകാം. ഹുവ ഖതീബുൽ അറബി ഖാതിബ. ഈ ഖുസ്ബുൻ സായിദ എന്നിവർ അറബികളിലെ ഒന്നടങ്കം, അറബികളിൽ ഒന്നടങ്കമുള്ള ഒരു പ്രഭാഷകനാണ്. വൽ മദ്റൂബ് ബിഹിൽ മസലു ഫിൽ ബലാഗത്തി വൽ ഹിക്മ. യുക്തിയിലും സാഹിത്യത്തിലും ഒരു ഉപമയായിട്ട് വരെ ഉപയോഗിക്കപ്പെടുന്ന ഒരാളാണ് ഇദ്ദേഹം. കാന യദീനു ബി തൗഹീദി വൈ ഉമിനു ബിൽ ബഅസ്. ഇദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന് മുമ്പായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാളുടെ കാലഘട്ടത്തിൽ ജീവിക്കുകയും ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച് റുക്കാല് ചന്ദയിൽ വെച്ച് നബി തങ്ങൾ കേട്ട സംഭവം വരെ ഹദീസുകളുണ്ട്. എന്നാൽ ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം വഫാത്തായിട്ടുണ്ട് എന്നാണ് ഏകദേശം ഓർമ്മ. എന്തായാലും ഇദ്ദേഹം അതിന് മുമ്പ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന് മുമ്പാണെങ്കിൽ പോലും ഇദ്ദേഹം മക്ക മുശ്രികളെ പോലെ ശിർക്ക് വെച്ച് പുലർത്തിയിരുന്ന ആളല്ല. ഏകദൈവ വിശ്വാസിയായിരുന്നു, അള്ളാഹുവിനെ അറിയുന്ന ആളായിരുന്നു, ബുദ്ധി കൊണ്ട്, ചിന്തയുടെ മാസ്മരികത കൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞ ആളായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത്. കാന യദീനു ബി തൗഹീദി വൈ ഉമിനു ബിൽ ബഅസി. ഏകദൈവത്തിലും വൈ ഉമിനു ബിൽ ബഅസി പുനർജന്മത്തിലും വിശ്വസിക്കുന്ന ആളായിരുന്നു ഇദ്ദേഹം. ويدعو العرب الى نبذ العكوف على الاوثان. ബിംബങ്ങളെ ആരാധിക്കുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടി ജനങ്ങളോട് ദഅവത്ത് ചെയ്യുന്ന ആൾ കൂടിയായിരുന്നു അദ്ദേഹം. വയർശിദുഹും ഇല ഇബാദത്തിൽ ഖാലിഖ്, ലോകത്തിൻ്റെ സ്രഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് അവർക്ക് നേർവഴി കാണിക്കുന്ന ആളുമായിരുന്നു ഇദ്ദേഹം. വയുഖാലു ഇന്നഹു അവ്വൽ മൻ ഖതബ അല ഷറഫ്, ഒരു സ്റ്റേജിൽ കയറിയിട്ട് ആദ്യമായിട്ട് സംസാരിച്ച ആളാണ് ഇദ്ദേഹം എന്ന് പറയപ്പെടാറുണ്ട്. ഒരു ഉയർന്ന സ്ഥലം, ഷറഫിന് നമുക്ക് അർത്ഥം പിന്നീട് വരുന്നുണ്ട്, ഉയർന്ന സ്ഥലം എന്നാണ്. ഇന്ന് നമുക്കതിന് സ്റ്റേജ് എന്നൊക്കെ പറയാമല്ലോ. അവ്വലുമൻ ഖാല ഫീ ഖുതുബതിഹി അമ്മാ ബഅദ്. അറബി ഭാഷയിലെ ഒരു ഒരു സ്പീച്ചിൻ്റെ സ്റ്റൈലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അമ്മാ ബഅദ് എന്നൊരു വാക്ക് യൂസ് ചെയ്യാൻ. ഇതാദ്യമായിട്ട് അറബി ഭാഷയിൽ ഉപയോഗിച്ച ആളും ഇദ്ദേഹമാണ്. അവ്വലുമൻ ഇത്തഖ അലാ സൈഫിൻ ഔ അസാ ഫീ ഖുതുബതിഹി. പ്രസംഗിക്കുന്ന സമയത്ത് വടിയോ അല്ലെങ്കിൽ വാളോ ഇതുമ്മൽ ചാരി നിന്ന് സംസാരിക്കുക എന്ന ഒരു രീതി ആദ്യമായിട്ട് കൊണ്ടുവന്നതും ഇദ്ദേഹമാണ്. വഖാനന്നാസു യതഹാകമൂന ഇലൈഹി, ജനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അവരുടെ വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ സമീപിക്കാറുണ്ടായിരുന്നു. വഹുവൽ ഖായിലു, അദ്ദേഹമാണ് ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്. അൽ ബയ്യിനത്തു അലാമൻ ഇദ്ദഅ വൽ യമീനു അലാമൻ അങ്കർ. അൽ ബയ്യിനത്തു അലാമൻ ഇദ്ദഅ വൽ യമീനു അലാമൻ അങ്കർ. ഇത് ഫിഖഹിലെ അല്ലെങ്കിൽ ഇസ്ലാമിക നിയമസംഹിതയിലെ വലിയൊരു അടിസ്ഥാനമാണിത്. ഇത് ഇസ്ലാമും ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അൽ ബയ്യിനത്തു അലാമൻ ഇദ്ദഅ, ഒരു കേസ് വാദിക്കുമ്പോൾ വാദി ആരാണോ അവനാണ് തെളിവ് കൊണ്ടുവരേണ്ട ബാധ്യതയുള്ളത്, അവനാണത് കൊണ്ടുവരേണ്ടത്. വലിയമീനു, സത്യം ചെയ്യാനുള്ള അവകാശമുള്ളത് അലാമൻ അങ്കറ, നിഷേധിക്കുന്ന ആൾ ആരാണോ അവൻ സത്യം ചെയ്താൽ മതി, അവൻ സത്യം ചെയ്യുക. ആര് വാദിക്കുന്നോ വാദിക്കുന്നവനാണ് തെളിവ് കൊണ്ടുവരേണ്ടത് എന്ന നിയമത്തെ, തത്വത്തെ ആദ്യമായിട്ട് പറഞ്ഞതും ഇദ്ദേഹമാണ്. വസമിയാഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല അൽ ബിഅസതി. റസൂലുള്ളാഹി തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടിട്ടുണ്ട്. യഖ്തുബു ഫീ ഉഖാൽ, ഉഖാൽ സൂഖു ഉഖാൽ, ഉഖാൽ എന്നത് അറിയപ്പെട്ടതായിരുന്നു. പിന്നെ അറബികളിൽ അന്നുണ്ടായിരുന്ന അറിയപ്പെട്ട രണ്ട്
രണ്ട് ചന്തകളിലൊന്നായിരുന്നു. അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്പീച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടിട്ടുണ്ട്. വഅമ്മറ ഖുസ്സുൻ ത്വീലൻ, ഒരുപാട് വയസ്സ് ലഭിച്ച ആളാണ് അദ്ദേഹം. വമാത ഖുബൈലൽ ബിഅസതി, നിബിതങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇദ്ദേഹം വഫാത്തായി. ഇത് ആദ്യം സ്റ്റാർട്ടിങ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, എനിക്കപ്പം അത്ര ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം നുബുവത്തിൻ്റെ തൊട്ട് മുമ്പ് മരിച്ചിട്ടുണ്ട്. വമിൻ ഖുതുബതിഹി ഖുതുബതുഹു അല്ലത്തി ഖതബഹ ഫീ സൂഖി ഉഖാൽ, സൂഖ് ഉഖാലിൽ വെച്ച് അദ്ദേഹം നടത്തിയ സ്പീച്ചാണ് അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയ സ്പീച്ച്. ഇത് നമുക്ക് വലിയ ഒരുപാട് പാഠങ്ങളുണ്ട്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണിത്, ഏകദേശം 500 AD. അപ്പോൾ അത്രയും നൂറ്റാണ്ട്, ഒരു 14 നൂറ്റാണ്ട് മുമ്പ് തന്നെ അറബി സാഹിത്യം അതിൻ്റെ ഔന്നിത്യത്തിലെത്തിയിട്ടുണ്ട് എന്നതിൻ്റെ വലിയ ഉദാഹരണങ്ങൾ. ഈ സ്പീച്ചൊക്കെ നമ്മൾ അർത്ഥം വെക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു. അത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ സാഹിത്യത്തിലുള്ള അവരുടെ ആ ഒരു സ്റ്റേജിനെയും ഓവർടേക്ക് ചെയ്തിട്ട് അവിടെയാണ് വിശുദ്ധ ഖുർആൻ സാഹിത്യത്തിൻ്റെ അത്ഭുതവുമായിട്ട് അവിടെ വന്നത്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയൊക്കെ ഏകദേശം 7, 9, 8 നൂറ്റാണ്ടുകളിലാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ഒരു ഉത്ഭവം തന്നെ എന്ന് പറയാം. അതിൻ്റെ ഉത്ഭവം തന്നെ അത് പിന്നീട് അതിൻ്റെ ഉന്നതിയിലെത്തുന്നത് ഏകദേശം ഷേക്സ്പിയർ എലിസബത്ത് നിറയിലൊക്കെയാണ്. അപ്പോൾ അറബി ഭാഷയുടെ പാരമ്പര്യവും പഴമയും അതിൻ്റെ പഴമയുടെ തനിമയും അറിയിക്കുന്ന ഒരു സ്പീച്ച് കൂടിയാണിത്. നമുക്കതിലേക്ക് പോകാം. അയ്യുഹന്നാസ് ഇസ്മഉ വഉ മൻ ആശ മാത വമൻ മാത ഫാത വകുല്ലു മാ ഹുവ ആതിൻ ആത് ലൈലുൻ ദാജ്, അങ്ങനെ പോവാണ്. അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇസ്മഉ, നിങ്ങൾ കേൾക്കുക, വഉ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, വ എന്നതിൻ്റെ അമ്രാണ് അഴു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കേൾക്കുവിൻ, മനസ്സിലാക്കുവിൻ. മൻ ആശ മാത, ആരെങ്കിലും ജീവിച്ചാൽ, മാത, അവൻ എന്തായാലും ഒരിക്കെ മരിച്ചിരിക്കും. വമൻ മാത ഫാത, ആരെങ്കിലും മരിച്ചാൽ, ഫാത, അവന് എല്ലാം നഷ്ടപ്പെട്ടു. അഥവാ ഈ ഭൂലോകത്തവൻ സമ്പാദിച്ചു കൂട്ടുന്ന സമ്പത്തും സൗഹൃദവും ബന്ധവും എല്ലാം അതോടുകൂടെ മുറിഞ്ഞു. ഇദ്ദേഹം പറഞ്ഞുകൊണ്ടുവരുന്നത് നമുക്ക് അവസാനത്തോടുകൂടെ വ്യക്തമായിട്ട് ബോധ്യമാകും. ഈ ഭൗതിക ജീവിതത്തിൽ അതിൻ്റെ ആഡംബരങ്ങളിൽ നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ജീവിച്ചവനെല്ലാം മരിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിലേക്ക് വരണം, അള്ളാഹുവിലേക്ക് വരണം, ഇനി ഇവരാരാധിക്കുന്ന ബിംബങ്ങൾ ഒഴിവാക്കാനൊക്കെ ഇവിടെ ഇദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട്. വക്കുല്ലു മാഹുവ ആത്തിൻ ആത്, വരാൻ പോകുന്നതെല്ലാം വരിക തന്നെ ചെയ്യും. ലൈലുൻ ദാജ്, ഇരുളടഞ്ഞ രാത്രി. വ നെഹാറുൻ സാജ്, വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പകൽ. വസമാഉൻ ദാതു അബ്രാജ്, ഭ്രമണപഥങ്ങളുള്ള ആകാശം. വ നുജൂമുൻ തസ്ഖർ, നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങൾ. വ ജിബാലുൻ മുർസാത്തുൻ, ഉറച്ച പർവ്വതങ്ങൾ. വ അർലുൻ മുദഹാത്തുൻ, സമതലമാക്കപ്പെട്ട ഭൂമിയും. വ അൻഹാറുൻ മുജറാത്തുൻ, ഒഴുകുന്ന നദികളും. ഇതൊക്കെ എടുത്തു വെച്ചിട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന ആശയം എന്തെന്ന് വെച്ചാൽ, ഇവകളൊക്കെ ഇനിയുള്ളതാണ്, ഇവകളൊക്കെ വലിയ പാഠങ്ങളാണ്. ഇവകളിൽ നിന്ന് ദൈവത്തിൻ്റെ സാമീപ്യത്തെ നമുക്ക് ചിന്ത കൊണ്ടറിയാൻ സാധിക്കുമെന്നൊരു പാഠമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അദ്ദേഹം ശേഷം എടുത്തു വെക്കുന്നു, ഇന്ന ഫി സമാ ഇല ഖബറ, തീർച്ചയായും ആകാശത്തൊരു വാർത്തയുണ്ട്. വ ഇന്ന ഫിൽ അർളില ഇബറ, തീർച്ചയായും ഭൂമിയിൽ ഒരു പാഠമുണ്ട്. അഥവാ അതിൻ്റെ പാഠമെന്താണ്? ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതൊക്കെ ഇവ്വിധം സംവിധാനിച്ച ഒരു ശക്തി ഉണ്ട് എന്നത്. മാ ബാലുന്നാസ്, ജനങ്ങളുടെ കാര്യമെന്താ? യദ്ഹബൂന, അവരൊക്കെ അങ്ങനെ മരിച്ചു പോകുന്നുണ്ട്, പക്ഷേ വല ഇർജിഉന, പോയവരൊന്നും തിരിച്ചു വരുന്നില്ലല്ലോ. അറളു ബിൽ മുഖാം, അവരുടെ ശവക്കല്ലറയിലെ ആ സ്ഥാനത്തിൽ അവർ സംതൃപ്തരായതാണോ?
എന്നിട്ട് ഫാഖാമു അവിടെയുള്ള സുഖം കൊണ്ട് അവിടെ തന്നെ അവർ തങ്ങിയതാണോ? അം തുരിക്കൂഹുനാക്ക, അതോ അവരവിടെ കൊണ്ടേ അങ്ങ് ഉപേക്ഷിക്കപ്പെട്ടിട്ട് ഫനാമു അവരങ്ങ് ഉറങ്ങിപ്പോയതാണോ? അതോ എന്തേ ചോദിക്കുകയാണ്, ഇവർ മരിച്ചുപോയ ആരും തിരിച്ചു വരുന്നില്ല, അതെന്തുകൊണ്ടാണ് ചോദിക്കുന്നു? യുഖ്സിമു ഖുസ്സുൻ ബില്ലാഹി ഖസമൻ ലാ ഇസ്മ ഫീഹി, കുറ്റമില്ലാത്തൊരു സത്യം ഞാൻ സത്യം ചെയ്യട്ടെ, ഇന്ന ലില്ലാഹി ദീന, തീർച്ചയായിട്ടും അള്ളാഹുവിനൊരു മതമുണ്ട്. ഹുവ അർലാലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തമായത്, വഅഫ്ളലു ഉത്തമമായതും, മിൻ ദീനിക്കും അല്ലദീ അന്തും അലൈഹി, നിങ്ങളുള്ള ഈ ശിർക്കിൻ്റെ മതത്തേക്കാൾ ഉത്തമമായത് അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ മതമാണ്. ഇന്നക്കും ലതഅ്തൂനമിനൽ അംരി മുങ്കറ, തീർച്ചയായും നിങ്ങൾ നിഷിദ്ധമായതാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ, അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിലേക്ക് വരണം എന്നാണ് ഇദ്ദേഹം നടത്തിയ സ്പീച്ച്. ആ സ്പീച്ചാണ് നമുക്ക് എക്സാമിന് ഇവിടെയുള്ളത്. ഇനി ഇതിൻ്റെ അർത്ഥങ്ങളിലേക്ക് പോകാം. അൽ മുഫ്രദാത്ത്, ഖാതിബത്തൻ എന്ന് വെച്ചാൽ ജമീഅൻ, മുഴുവനായിട്ട് എന്നർത്ഥം. നബദ എന്ന് പറഞ്ഞാൽ ത്വറഹ വറമ, നബദ ശൈഅ ത്വറഹഹു വറമ ബിഹി, ഒരു വസ്തുവിനെ ഒഴിവാക്കുക, വലിച്ചെറിയ, അതിനാണ് നബദ എന്ന് പറയുന്നത്. ആലാ ഷറഫ് എന്ന് പറഞ്ഞാൽ ഷറഫുൻ ഇർത്തഫ ആലാ ഷറഫ് ഐ അലാ മക്കാനിൻ ആലിൻ, ഇത് കുറച്ച് മുമ്പ് സൂചിപ്പിച്ചു, ഉയർന്ന സ്ഥലത്തിൻ്റെ മേലെ കയറിയിട്ട് ആദ്യമായി സംസാരിച്ച ആൾ ഇദ്ദേഹമാണ് എന്ന്. ദാജുൻ എന്ന് പറഞ്ഞാൽ ദജല്ലൈലു, ദാജിൻ ദജല്ലൈലു ഐ അല്ലമ എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ മുല്ലിമുൻ, ഇരുട്ടുള്ള രാത്രി എന്നർത്ഥം. സാജിൻ എന്ന് പറഞ്ഞാൽ സാക്കിനുൻ, ശാന്തമായ എന്നർത്ഥം. ബുർജുൻ എന്ന് പറഞ്ഞാൽ മജ്മൂഅത്തു നുജൂമിൻ സാബിത, സ്ഥിരമായ നക്ഷത്രമണ്ഡലങ്ങൾ എന്നൊക്കെ അർത്ഥം. സഖറ യസ്ഖുറു എന്ന് പറഞ്ഞാൽ മലയം ലൗ, നിറയും എന്നാണ് അർത്ഥം. ഇവിടെ ഈ ഹദീസിൻ്റെ ഒരു ഭാഗം കൂടെ, ഈ ഒരു ഹദീസല്ല, ഇദ്ദേഹത്തിൻ്റെ സ്പീച്ചിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് അല്പ ഭാഗം കൂടെ നമുക്ക് വേറെ റിപ്പോർട്ടുകളിൽ കാണാം. അതും നല്ല അർത്ഥമുള്ളതാണ്, നമുക്കത് നോക്കാം. അതിങ്ങനെയാണ്, യാ മഅശറ ഇബാദ്, യാ മഅശറ ഇയാദ്, ഐനൽ ആബാഉ വൽ അജ്ദാദ്, വഐനൽ ഫറാഇനതു ശിദാദ്, അലം യകൂനു അക്സറ മിൻകും മാലൻ വഅത്വല ആമാലൻ, തഹനഹുമുദ്ദഹ്റു ബികൽകലിഹി വമസ്സഖഹും ബിതതാവുലിഹി എന്നും കൂടെ ആ സ്പീച്ചിൻ്റെ ഒരു ഭാഗമായിട്ട് കാണുന്നുണ്ട്. അതിനർത്ഥം ഇതാണ്, യാ മഅശറ ഇബാ ഇയാദ്, ഇയാദ് ഗോത്രമേ, ഇയാദ് എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ ഗോത്രമായിരുന്നു. ഐനൽ ആബാ ഉൽ അജ്ദാദ്, എവിടെയാണ് നമ്മുടെ പിതാക്കളും പിതാമഹന്മാരും? ഐനൽ ഫറാഇനതു ശിദാദ്, വളരെ ശക്തരായ ഈജിപ്തൻ രാജാക്കന്മാരായ ഫറോവമാരും എവിടെ? അലം യകൂനു അക്തറ മിൻകും മാലൻ വഅത്വല ആമാല, നിങ്ങളെ ഏറെ ആഗ്രഹങ്ങളുള്ളവരും സമ്പത്തുള്ളവരും ആയിരുന്നല്ലോ അവർ, എന്നിട്ട് അവരൊക്കെ എവിടെ? തഹനഹുമുദ്ദഹിർ, കാലം അവരെ നശിപ്പിച്ചിരിക്കുന്നു. ബി കൽക്കലിഹി, കൽക്കൽ എന്ന് പറഞ്ഞാൽ സ്വദർ, നെഞ്ഞ് എന്നൊക്കെയാണ് അർത്ഥം. വമസ്സഖഹും ബിതതാവുലിഹി, ആ കാലം അതിൻ്റെ ദൈർഘ്യതയിൽ അവരെയൊക്കെ പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞിരിക്കുന്നു. അവരെല്ലാവരും പോയില്ലേ, നമ്മളും പോകാനുള്ളതാണ്. അതുകൊണ്ട് പോകും മുമ്പ് നിങ്ങൾ അള്ളാഹുവിനെ അറിയണം, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് വരണം എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൻ്റെ ആശയം. ഏതൊരു വാക്കുകൾ കൂടെ ഇവിടെ ഉണ്ട്. മുർസാത്തുൻ എന്ന് പറഞ്ഞാൽ സാബിതത്തുൻ, സ്ഥിരമായ ഉറച്ച എന്നർത്ഥം. മുദഹാത്തു എന്ന് പറഞ്ഞാൽ ബസത്ത എന്നർത്ഥമാണ്, വിരിച്ചു, വിരിപ്പാക്കപ്പെട്ട എന്നർത്ഥം. മുജറാത്ത് എന്ന് പറഞ്ഞാൽ മീൻ ജറ സാറാവ മറ പോയി എന്നൊക്കെ അർത്ഥമുള്ളത്, പിന്നെ ഒഴുകി എന്നൊക്കെ എന്നർത്ഥത്തിലേക്ക്. ഐബുറത്തു ജമ ഐബറുൻ, പാഠം എന്നർത്ഥം. തഹാക്കമ ഇലൈഹി എന്ന് പറഞ്ഞാൽ തഖാല, വിധി തേടി വന്നു എന്നർത്ഥം. ഇനിയിവിടെ എന്താണ് ഖുതുബ എന്നും അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നാണ്
ചർച്ച ഹിയ ഹദീസുൻ മന്ദൂഖുൻ യുൽഖ ഫി ജംഹൂരിൻ മിനൻ നാസ് ലിൽ ഇഖ്നാഇ വ തഅ്സീർ, സ്വാധീനിക്കാനായി ജനസമക്ഷം നടത്തുന്ന സംസാരമാണ് സ്പീച്ച്. അപ്പോൾ എന്താണ് ഖുതുബ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. വലിൽ ഖുതുബത്തി സലാത്തു അനാസിർ, മൂന്ന് ഭാഗങ്ങളാണ് ഒരു സ്പീച്ചിനുള്ളത്. അൽ മുഖദ്ദിമ ഒന്ന്, സ്റ്റാർട്ടിങ്, ഇൻട്രൊഡക്ഷൻ. വൽ അർലു, അർലു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ പാർട്ട്. മൂന്ന്, അൽ ഖാത്തിമത്തു, അതിൻ്റെ കൺക്ലൂഷൻ, അതിൻ്റെ എൻഡിങ്. വ തക്കൂർ അൽ മുഖദ്ദിമത്തു തംഹീദൻ ലിൽ മൗളൂഇ വ വാദിഹത്തൻ വ ജദാബത്തൻ വ ഖസീറ. ആമുഖം, വിഷയത്തിലേക്കുള്ള ഒരു സ്റ്റാർട്ടിങ്, ഒരു ചവിട്ടുപടിയും അതുപോലെ വളരെ വ്യക്തവും സരളവും ലഘുവുമാവണം. വ ജൗദത്തുൽ അർലി തഅതമിദു അലാ വഹ്ദത്തിൽ മൗളൂഇ, ഒരു വിഷയത്തിൽ ഒതുങ്ങി നിൽക്കുക, ഒരേ ഒരു വിഷയം സംസാരിക്കുക എന്നുള്ളതാണ് ഒരു ഇതിൻ്റെ സ്പീച്ചിൻ്റെ രണ്ടാം പാർട്ടായ അർലിൻ്റെ മേന്മ. വ തർത്തീബ് വ തസൽസുൽ വൽ വുളൂഹു വ ഖുവ്വത്തു തദ്ലീൽ, വളരെ ഓർഡറായിരിക്കുക, ഒരു വ്യക്തമായിരിക്കുക, ആശയ വ്യക്തതയൊക്കെയാണ് അതിൻ്റെ അനിവാര്യ ഘടകങ്ങൾ. അതുപോലെ വലിൽ ഹിക്കായത്തി വളർബിൽ അംസാലി വ തക്റാർ, നല്ല നല്ല സ്റ്റോറികളോ അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുക. വ ലർബിൽ ഉപമകൾ കൊണ്ടുവരിക, വ തക്റാർ, ആവശ്യമുള്ളതിന് ആവർത്തിക്കുക. വ ഇസ്തിഅമാലിൽ ജുമലിൽ ഖസീർ, വളരെ ഷോർട്ടായിട്ടുള്ള സെൻറ്റൻസുകൾ യൂസ് ചെയ്യുക. വൽ അൽഫാളു റനീന, ഇതിനൊക്കെ ഉണ്ട് ദൗറുൻ കബീറുൻ ഫി ഇബ്രാസി ഫിക്രത്തിൽ ഖതീബ്, ഒരു സ്പീച്ച് നടത്തുന്ന ആളുടെ ആശയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ, വ്യക്തമാക്കുന്നതിൽ വലിയൊരു സ്വാധീനമുണ്ട്. വഫിൽ ഖാത്തിമത്തി, അതിൻ്റെ ഖാത്തിമയിൽ യജ്മഉൽ ഖതീബ് അത്രാഫൽ മൗളൂ, വിഷയത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെ സ്പീച്ച് ചെയ്യുന്ന ആൾ ഒന്നിപ്പിക്കണം. എന്നിട്ട് വയത്രുഖു ഫിസ്സാമിഇന സൂറത്തൻ വാലിഹത്തൻ മൂജിസത്തൻ ലഹു, അതിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഒന്നിപ്പിച്ച് വളരെ ലഘുവായ, ചെറിയ എന്നാൽ വ്യക്തമായ ഒരു രൂപം സദസ്യരിലേക്ക് സമർപ്പിച്ചു കൊണ്ടിട്ടുണ്ടാവണം ഇതിൻ്റെ ഖാത്തിമ.